ജോലി കിട്ടും, മര്യാദ നിസ്കരിച്ചാൽ റിസ്ക് കിട്ടും. ഹാഫിളത്തുൻ ലിസ്സഹ, ആരോഗ്യത്തിന് അല്ലാഹു സംരക്ഷണം നൽകും നിസ്കരിക്കുന്നത്. ദാഫിഅത്തുൻ ലിൽ അദാ, പ്രയാസങ്ങളെ അത് തട്ടിമാറ്റും. മത്റദത്തുൻ ലിൽ അദ്വാ, രോഗങ്ങളെ അത് അകറ്റി നിർത്തും. മുഖ്വിയത്തുൻ ലിൽ ഖൽബി, ഹൃദയത്തിന് ശക്തി നൽകും. മുബയ്യിദത്തുൻ ലിൽ വജ്ഹി, മുഖത്തിനത് പ്രകാശം നൽകും. മുഫ്രിഹത്തുൻ ലിൻ നഫ്സി, മനസ്സിന് സന്തോഷം നൽകും നിസ്കാരം. മുദ്ഹിബത്തുൻ ലിൽ കസൽ, മടി ഇല്ലാതെയാവും. മുനശ്ശിദത്തുൻ ലിൽ ജവാരിഹി, നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക് കൈകാലുകൾക്ക് ഉന്മേഷം ഉണ്ടാകും. മുമിദ്ദത്തുൻ ലിൽ ഖുവാ, മനുഷ്യന്റെ കഴിവുകൾ അത് പരിപോഷിപ്പിക്കും. ശാരിഹത്തുൻ ലിസ്സദർ, ഹൃദയത്തിന് വിശാലത ഉണ്ടാകും. മുഗദ്ദിയത്തുൻ ലിർറൂഹി, അത് ആത്മാവിന് പോഷണം നൽകും. മുനവ്വിറത്തുൻ ലിൽ ഖൽബ്, ഹൃദയത്തിന് വെളിച്ചം നൽകും. ഹാഫിളത്തുൻ ലിന്നിഅമ, അല്ലാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് നിലനിർത്തി തരും. ദാഫിഅത്തുൻ ലിന്നിഖമ, അല്ലാഹുവിന്റെ ശിക്ഷയെ അത് തട്ടിമാറ്റും. ജാലിബത്തുൻ ലിൽ ബറക, ബറകത്തിനെ കൊണ്ടുവരും. മുബഇദത്തുൻ മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും. മുഖർരിബത്തുൻ മിനർ റഹ്മാൻ, അല്ലാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കുകയും ചെയ്യും. ആണ് നിസ്കാരം. നിസ്കാരത്തിന് മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണും.